സോഷ്യൽ മീഡിയയിൽ ഒറ്റ ദിവസം കൊണ്ട് വീഡിയോ വൈറലായതോടെ തിരക്കിലാണ് അനശ്വര. തൻ്റെ ഹോട്ടലിൽ വരുന്നവർക്ക് ഭക്ഷണം നൽകണം, അതിനിടയിൽ ഓൺലൈൻ പഠനം. LLB വിദ്യാർത്ഥിനിയായ അനശ്വരയുടെ സ്പെഷ്യൽ പൊറോട്ടയടിയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. നമസ്കാരം. പൊറോട്ടയടിച്ച് ഫേസ്ബുക്കിലൂടെ വൈറലായിരിക്കുകയാണ് 23 വയസ്സുകാരി അനശ്വര. കുറുവാമ്പഴി സ്വദേശിയാണ്. പൊറോട്ട അടിക്കുക മാത്രമല്ല, LLB വിദ്യാർത്ഥി കൂടിയാണ്. ഒരു വർഷം കഴിഞ്ഞാൽ ഒരുപക്ഷെ അഡ്വക്കേറ്റായിട്ട് എൻറോൾ ചെയ്യേണ്ട ഒരു വിദ്യാർത്ഥിനിയാണ് പൊറോട്ടയടിച്ച് കേരളത്തിൻ്റെ മനസ്സ് കീഴടക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ അനശ്വരയുടെ അരികിലുണ്ട്. എന്താണ് ഇപ്പോൾ അനശ്വരയ്ക്ക് പറയാനുള്ളത്, നമ്മളോട് എന്താണ് പറയാനുള്ളത്, എത്രത്തോളം സന്തോഷമുണ്ടെന്ന് നമുക്ക് അനശ്വരയോട് തന്നെ ചോദിക്കാം. എന്താണ് ഇത്രയും വൈറലായ വീഡിയോയിൽ രഹസ്യം, എന്താണ് സന്തോഷമുണ്ടോ? സന്തോഷമൊക്കെ ഉണ്ട്. വൈറലായ വീഡിയോ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു വീഡിയോ ഇട്ടു, ആ വീഡിയോ വഴി പോസ്റ്റ് ചെയ്ത് ഇപ്പം ഡയൽ കേരളക്കാർ വന്ന് വീഡിയോ എടുത്ത് ഇൻ്റർവ്യൂ എടുത്തു, അവർ പോയി. അതിന് ശേഷമാണ് ഇത്രയും ഒരു വൈറലായി നിൽക്കാൻ പറ്റിയത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും വർഷം ചെയ്തിട്ട് ഇന്ന് ആ ഒരു പേരിൽ അറിയപ്പെടാൻ പറ്റിയതില്ല. അമ്മയാണെങ്കിൽ പോലും ആ ഒരു പേരിൽ അറിയപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷം. എല്ലാരും വിളിച്ചു, എനിക്ക് ഒത്തിരി പേരെ ഒന്നും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയും കിടക്കണു, ഫ്രണ്ട്സ് എല്ലാം മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം പോയി നോക്കിയിരുന്നു, അവർക്ക് റിപ്ലൈ ഒക്കെ കൊടുക്കണമെന്നുണ്ട്. അതിന് പറ്റുകയാണെങ്കിൽ ഞാൻ മാക്സിമം അത് ചെയ്യും. പിന്നെ ഒത്തിരി പേര് വിളിക്കുന്നത് കൊണ്ടും ആ കോൾ ഒഴുക്കേ എല്ലാം എടുക്കേണ്ട കൊണ്ടും അങ്ങനെ പോകുന്നു. പിന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. കൂടെ പഠിച്ച എൻ്റെ മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, നാല് പേരുണ്ട്. അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. അവർ പറയണത് ഇന്ന ഓർത്തിപ്പോൾ നല്ല അഭിമാനം തോന്നുന്നു എന്ന് പറയുന്നു. പൊറോട്ട അടിക്കുമ്പോൾ തലയ്ക്കുമേൽ മാവ് ചുറ്റി കറക്കുന്നതാണ് അനശ്വരയുടെ ഹൈലൈറ്റ്. ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ആയിരക്കണക്കിന് ലൈക്കുകളും കമൻറ്റുകളും ലഭിച്ചു. ലക്ഷങ്ങൾ വീഡിയോ കണ്ടു. എരുമേലിക്ക് സമീപം കുറുവാമൊഴി എന്ന സ്ഥലത്ത് ഹോട്ടൽ നടത്തുകയാണ് അനശ്വരയും കുടുംബവും. ഹോട്ടൽ നടത്തിപ്പ് അമ്മ സുബിയും ജ്യേഷ്ഠത്തി സതിയും ചേർന്നാണ്. അനശ്വരയുടെ അമ്മയെയും അമ്മയുടെ ജ്യേഷ്ഠത്തിയും നമുക്ക് പരിചയപ്പെടാം. മകള് വളരെ കഷ്ടപ്പെട്ട് പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഒരു വിദ്യാഭ്യാസം ചെയ്യുകയാണ്. കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിക്കുന്നത്. അവർക്കെന്താണ് പറയാനുള്ളത്, അവരുടെ മകളുടെ ഭാവിയെപ്പറ്റി അവർക്കെന്താണ് പറയാനുള്ളത്? നമുക്ക് ചിട്ടിയോട് ആദ്യം തന്നെ ചോദിക്കാം. ചിട്ടിയാണ് പഠിപ്പിക്കുന്നതും ട്യൂഷനൊക്കെ കൊടുക്കുന്നതും ഒക്കെ ചിട്ടിയാണ്. നമുക്ക് ചോദിക്കാം. നല്ലൊരു നല്ലൊരു ആളാവണം, ആഗ്രഹമാണ്. പഠിച്ച് നല്ലൊരു പൊസിഷനിൽ എത്തണം. അതായത് നമ്മൾ മറ്റുള്ളവരെ ഇത്ര നമ്മുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ ജീവിച്ച കാലഘട്ടത്തിനെക്കാട്ടിലും അവൾ പിന്നെ ഉയർന്നു വരണമെന്നുള്ള ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരാൾ നമ്മൾ അവഗണിക്കപ്പെടുന്നതായിരുന്നു കാലഘട്ടമായിരുന്നു. അതിൽ നിന്നും അവൾ അവളായിട്ട് അത് നേടിയെടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് മാത്രം നല്ല ഉയർച്ച ചെല്ലുന്നതാണ് എനിക്ക് വലിയ നല്ല കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളും അവൾ തന്നെ ചെയ്യുന്നു. അതെ, എല്ലാ സഹായങ്ങളും അവൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഇല്ലാത്തപ്പോഴും അവൾ തന്നെയാണ് എല്ലാം ചെയ്ത് വെച്ചിരുന്നത്. എപ്പോൾ എവിടെ പോയാലും ഞാൻ അവളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് വരുന്നതും എല്ലാം അത് ചെയ്യുന്നു. നല്ല സന്തോഷമുണ്ട്. സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ചുമ്മാ പൊറോട്ട അടിച്ച് എന്നും പൊറോട്ട അടിക്കും, അതുപോലെ തന്നെ പെട്ടെന്ന് പോയ സമയം ദൈവമേ ഇത് ഇത്ര വലിയ സംഭവമാണല്ലോ എന്നോർത്തൊരു സന്തോഷമുണ്ട്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് വിളിച്ചാൽ ഇനി ഞങ്ങളെ വിളിക്കണം, എല്ലാ സപ്പോർട്ടും ഉണ്ട്, എല്ലാവരും നന്നായിട്ട് പഠിക്കണം, മൂന്ന് വക്കീലാകണമെന്നാണ് പറഞ്ഞത്. മൂന്ന് പേരും വക്കീലായിട്ട് നാടിന് അഭിമാനമാകണമെന്ന് പറഞ്ഞു. ഒരു വക്കീലല്ല, രണ്ട് വക്കീല, മൂന്ന് വക്കീലാകണമെന്നേ പറഞ്ഞുള്ളൂ. അപ്പം മൂന്ന് വക്കീല് ആണോന്ന് പറഞ്ഞു. ഇനിയിപ്പം പലർക്കും പല ആഗ്രഹമല്ലേ, അങ്ങനെ പ്രത്യേകിച്ച് ഒരാഗ്രഹവും ഇല്ല. എനിക്ക് ക്യാൻവാസർ ആണോന്നാണ് ആഗ്രഹം. പടം വരയ്ക്കും. അപ്പം ഈ പൊതുവായിട്ട് എല്ലാരും കാണുന്ന പോലെ പടം വരയ്ക്കണം. വെറുതെ ഒരു കിടക്കുന്ന ഒരു ഭൂമിയിൽ ആ ഭൂമിയെ ആസ്പദമാക്കി ഒരു പടം വരച്ച് അങ്ങനെ ആകണമെന്നാണ്. പിന്നെ ചേച്ചി ഇത്ര വലിയ ഇതിലെത്തിയത് വളരെ സന്തോഷമുണ്ട്. അപ്പം ഒരിക്കലും ഇങ്ങനെ എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇല്ല, ഇനിയപ്പം എനിക്ക് സന്തോഷമുണ്ട്. ചേച്ചി എനിക്ക് ഇങ്ങനെയായത് ഭയങ്കര സന്തോഷമുണ്ട്. അതായത് രണ്ടുപേരും എൻ്റെ ചേച്ചിമാരായത്, ചേച്ചിക്കും കഴിവുണ്ട്, ചേച്ചിക്കും കഴിവുണ്ട്, എനിക്ക് കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കോ, എനിക്ക് ഒരു കുക്കറാകണമെന്നാണ്. 10-ാമത്തെ വയസ്സ് മുതൽ ഇവരെ സഹായിക്കാൻ തുടങ്ങി. പിന്നെ പഠനവും ഹോട്ടൽ നടത്തിപ്പുമെല്ലാം ഒരുമിച്ച് മുൻപോട്ട് കൊണ്ടുപോയി. അമ്മയും സഹോദരൻ രഞ്ജിത്തും സഹോദരിമാരുമൊക്കെയായി അതിരാവിലെ എഴുന്നേറ്റ് പൊറോട്ടയടി തുടങ്ങും. അമ്മയാണ് പൊറോട്ടയടിക്കാൻ പഠിപ്പിച്ചത്. ഇപ്പോൾ തൊടുപുഴ അലസർ കോളേജിൽ LLB അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്.
ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ വക്കീൽ കോട്ടിടുന്നത് സ്വപ്നം കാണുകയാണ് അനശ്വരിയും കുടുംബവും. ന്യൂസ് ബ്യൂറോ എരുമേലി. ഗ്രോസറി സ്മാർട്ട് എരുമേലി, ഓപ്പോസിറ്റ് KCB. ഫോൺ 8139 8080.